കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ രാമ ഹരേ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ രാമ ഹരേ ഹരേ രാമ ഹരേ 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 കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ രാമ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ എല്ലാവർക്കും ഹരേ. നമ്മളിന്ന് അധ്യായം 2 നാലാമത്തെ ഭാഗം ലാസ്റ്റ് ഭാഗത്തിലേക്ക് കടക്കാണെന്ന്. അധ്യായം 2 അതില് നമ്മള് എന്തൊക്കെയാ ഇന്നലെ കണ്ടത്? കൃഷ്ണാവബോധത്തിനെ പറ്റിയാണ് നമ്മൾ ഇന്നലെ സംസാരിച്ചത്. അല്ലെ, ഭക്തിയെ കുറിച്ചാണ് പറഞ്ഞത്. പറഞ്ഞല്ലേ, നേഹാഭിക്രമിശ്വസ്തി പ്രത്യവായോന വിദ്യത്തെ സ്വൽപ്പം അപ്യസ്യ ധർമ്മസ്യ ത്രായത്തെ മഹതോഭയത്. അല്ലെ, സ്വൽപ്പം അപ്യസ്യ ധർമ്മസ്യ, കുറച്ച് ചെയ്താൽ പോലും നമുക്ക് എന്താണ് മഹാഭയങ്ങളിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്തുന്നു പറഞ്ഞു നമ്മള്. പിന്നെന്ത് പറഞ്ഞു? കൃഷ്ണാവബോധത്തിലേക്ക് പോകുന്നവരുടെ ദൃഢനിശ്ചയമുള്ളവരായിരിക്കും പല വഴിക്ക് പോകുന്നവരാണ്. പിന്നെ ഫലേച്ഛയോടെ കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ഒരിക്കലും കൃഷ്ണാവബോധത്തിലോട്ട് വരാനായിട്ട് സാധിക്കില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. വേദങ്ങളുടെ മുഖ്യ വിഷയം വന്നിട്ട് ത്രിഗുണങ്ങളാണെന്നും സംസാരിച്ചു. അപ്പോ ഭഗവാൻ അർജുനനോട് ത്രിഗുണങ്ങളിൽ നിന്ന് അതിക്രമിച്ച് ദ്വന്ദ്ങ്ങളിൽ നിന്ന് മുക്തനായിട്ട് കൃഷ്ണ ഭക്തിയിൽ ഉറക്കാനായിട്ട് പറയുവാണ്, കർമ്മങ്ങൾ ചെയ്യാനായിട്ട് ഉറക്കാൻ പറയുവാണ്, ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കാൻ. പിന്നെന്താ പറഞ്ഞത്? പിന്നെ സ്ഥിതപ്രജ്ഞന്റെ പറ്റി പറയാണ്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവൻ ആളാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തി സ്ഥിതപ്രജ്ഞനാണെന്ന് പറഞ്ഞു അല്ലെ. പിന്നെ ത്രിവിധ ക്ലേശങ്ങളെ കുറിച്ച് ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം. ആധ്യാത്മികം എന്ന് പറയുന്നത് ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ഉണ്ടാകുന്ന ക്ലേശങ്ങൾ. ആദിഭൗതികം മറ്റ് ജീവജാലങ്ങൾ കൊണ്ടുണ്ടാകുന്ന ക്ലേശങ്ങൾ. ദൈവികം എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതി ക്ലേശങ്ങൾ. അപ്പൊ അത് വരെയാണ് നമ്മൾ പഠിച്ചത്. 60ാമത്തെ ശ്ലോകം വരെ എടുത്തത്. അതെ, മനസ്സിലായല്ലോ. ആമ തോട് വലിക്കുന്നത് പോലെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവന് സ്ഥിതപ്രജ്ഞ. അതെ, സ്ഥിതപ്രജ്ഞ. അതായത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന വ്യക്തിയാണ് ആര്? സ്ഥിതപ്രജ്ഞ എന്ന് നമുക്ക് മനസ്സിലായി. അപ്പൊ ഇതുവരെ എല്ലാവർക്കും മനസ്സിലായോ? മനസ്സിലായി. ഇനി നമുക്കതിന്റെ ലാസ്റ്റ് ഭാഗത്തേക്ക് പോകാം. 2ാമത്തെ അധ്യായത്തിന്റെ. അത് വലിയൊരു അധ്യായമാണ്, കുറെ കാര്യങ്ങൾ പറയുന്നോണ്ട് ചെറിയൊരു കൺഫ്യൂഷൻ അധ്യായമാണ് നമുക്കത്. ഇത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. 60 വരെ എടുത്തു. നമ്മ 61 ഇട്ടല്ലേ ഇനി എടുക്കണ്ടേ? അതെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. താനി സർവാണി സംയമ്യ യുക്ത ആസീത മത്പരഃ വാശേഹി യസ്യേന്ദ്രിയാണി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായും നിയന്ത്രിച്ച് എന്നിൽ തന്നെ അവബോധം ഉറപ്പിക്കുന്നവനാണ് സ്ഥിരബുദ്ധിയുള്ളവൻ. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായിട്ടും നിയന്ത്രിച്ച് ഭഗവാനിൽ തന്നെ അവബോധം ഉറപ്പിക്കുന്നവന് നമുക്ക് എന്ത് പറയാം? സ്ഥിരബുദ്ധിയുള്ളവൻ എന്ന് പറയാനായിട്ട് സാധിക്കും.
ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായും നിയന്ത്രിച്ച് ഭഗവാനിൽ തന്നെ അവബോധം ഉറപ്പിക്കുന്നവനാണ് ആര്? സ്ഥിരബുദ്ധിയുള്ളവൻ എന്ന് പറയാണ്. യോഗത്തിന്റെ പരമകാഷ്ഠയാണ് കൃഷ്ണാവബോധം. കൃഷ്ണാവബോധം ഇല്ലെങ്കിൽ എന്ത് സാധിക്കില്ല? ഇന്ദ്രിയ വിജയം സാധ്യമല്ല. ഉദാഹരണമാണ് ആര്? മഹർഷി ദുർവാസ മഹർഷി. ദുർവാസ മഹർഷി നമ്മൾ ഇന്നലെ പറഞ്ഞോ ദുർവാസ മഹർഷിയെ കുറിച്ച്? പറഞ്ഞായിരുന്നു. അപ്പൊ ദുർവാസ മഹർഷി നമുക്ക് മനസ്സിലായി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ 51 അത് 51 അല്ലേ ശ്ലോകം പറയേണ്ട? 61 അല്ല 51 50-ലല്ലേ നിർത്തിയെന്നല്ലേ? 50-ലായിരിക്കില്ല, 60-ലായിരിക്കും നിർത്തി. 50-ലാ നിർത്തിയേ. 60-ലാ നിർത്തി. 60 ഇനി 61. 60-ലാ നിർത്തിണ്ടാവും. 20 ശ്ലോകം 60-ലാണ് നിർത്തിയത്. 60-ാമത്തെ ഇന്ന് തുടങ്ങണ്ടേ? 60-ലാണ് നിർത്തിയത്. ഇന്നലെ നിർത്തിയത് അതായിരിക്കുമല്ലോ. മാതാജി അത് 60-ൽ തന്നെയാ നിർത്തിയത്. ഓക്കെ സോറി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി 60-ൽ നിർത്തിയത് ശരിയാണ്. ഓക്കെ, അപ്പൊ നമ്മളിവിടെ എന്താ പറഞ്ഞത്? കൃഷ്ണാവബോധം ഇല്ലെങ്കിൽ ഇന്ദ്രിയ വിജയം നമുക്ക് സാധ്യമല്ല. ഉദാഹരണം ദുർവാസ മഹർഷിയെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ അംബരീഷ് മഹാരാജാവ് എങ്ങനെയാണ് ചെയ്തതെന്ന് പറയണം. അംബരീഷ് മഹാരാജാവിന്റെ ഇന്ദ്രിയങ്ങള് എങ്ങനെയാണ് നിയന്ത്രിക്കാൻ സാധിച്ചതെന്ന് പറയാണ്. മഹാരാജാവ് തന്റെ മനസ്സിനെ ശ്രീകൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ ഉറപ്പിച്ചു. മനസ്സ് ഭഗവാന്റെ പാദത്തിൽ ഉറപ്പിച്ചു. ഭഗവാൻ ധാമത്തെ വർണ്ണിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഉപയോഗിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകള് ഭഗവാന്റെ ധാമത്തെ വർണ്ണിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചു. കൃഷ്ണക്ഷേത്രം ശുദ്ധീകരിക്കുന്നതിലെ കൈകൾ ഉപയോഗിച്ചു. ഭഗവത് കഥാശ്രവണത്തില് കർണങ്ങൾ ഉപയോഗിച്ചു. തദ്രൂപ ദർശനത്തിൽ കണ്ണുകൾ ഉപയോഗിച്ചു. ഭക്തന്മാരുടെ ശരീര സ്പർശനത്തിന് സ്വദേഹം ഉപയോഗിച്ചു. തൃപ്പാദ അർച്ചനയ്ക്ക് ഉപയോഗിച്ച പുഷ്പങ്ങൾ മണക്കുന്നതില് നാസിക ഉപയോഗിച്ചു. ഭഗവാൻ അർപ്പിച്ച തുളസി ദളങ്ങൾ ആസ്വദിക്കുന്നതില് രസനയിൽ ഏർപ്പെട്ടു. കൃഷ്ണക്ഷേത്രങ്ങളിലേക്കുള്ള ദേശങ്ങളിലേക്ക് രാജാവിന്റെ കാലുകൾ നീങ്ങി. ശിരസ് ഭഗവാനെ പ്രണമിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ആഗ്രഹം കൃഷ്ണന്റെ അഭിഷ്ടങ്ങൾ നിറവേറ്റുന്നതിൽ മാത്രമായിരുന്നു. ഈ പറഞ്ഞ എല്ലാ ഗുണവിശേഷങ്ങളും അദ്ദേഹത്തിന് മത്പര ഭക്തനാകാൻ യോഗ്യത നേടിക്കൊടുത്തു. അപ്പൊ അംബരീഷ് മഹാരാജാവ് എങ്ങനെയാണ്? പാതാരവിന്ദങ്ങളില് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ മനസ്സിന് ഉറപ്പിച്ചു. ഭഗവാന്റെ ധാമത്തെ വർണ്ണിക്കാനായിട്ട് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഉപയോഗിച്ചു. ഭഗവാന്റെ ക്ഷേത്രം ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ട് കൈകൾ ഉപയോഗിച്ചു. ഭഗവാന്റെ കഥകൾ കേൾക്കാൻ വേണ്ടിയിട്ട് ശ്രവണത്തിന് വേണ്ടി കർണങ്ങൾ ഉപയോഗിച്ചു. ഭഗവാന്റെ രൂപം ദർശിക്കാനായിട്ട് കണ്ണുകൾ ഉപയോഗിച്ചു. ഭക്തന്മാരുടെ ശരീര സ്പർശനത്താൽ സ്വന്തം ദേഹം ഉപയോഗിച്ചു. തൃപ്പാദ അർച്ചനയ്ക്കായിട്ട് പുഷ്പങ്ങൾ മണക്കുന്നതിന് മൂക്ക് നാസിക ഉപയോഗിച്ചു. ഭഗവാൻ അർപ്പിച്ച തുളസി ദളങ്ങൾ ആസ്വദിക്കുന്നതില് രസന നാവ് ഉപയോഗിച്ചു. കൃഷ്ണക്ഷേത്രങ്ങളിലേക്കുള്ള ദേശങ്ങളിലേക്ക് രാജാവിന്റെ കാലുകൾ നീങ്ങി. കാലുകള് ഭഗവാന്റെ ക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചു. ശിരസ് ഭഗവാനെ പ്രണമിച്ചു കൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ആഗ്രഹം കൃഷ്ണന്റെ അഭിഷ്ടങ്ങൾ നിറവേറ്റുന്നതിൽ മാത്രമായിരുന്നു. അപ്പൊ ഭഗവാന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റാന്നുള്ളതായിരുന്നു ആരുടെ ആഗ്രഹം? അംബരീഷ് മഹാരാജാവിന്റെ ആഗ്രഹം. ഈ പറഞ്ഞ എല്ലാ ഗുണവിശേഷങ്ങളും അദ്ദേഹത്തിന് മത്പര ഭക്തനാകാൻ യോഗ്യത നേടിക്കൊടുത്തു. അപ്പൊ ഈ പറഞ്ഞ എല്ലാ ഗുണവിശേഷങ്ങളും അദ്ദേഹത്തിന് മത്പര യോഗ്യത ഭക്തനാകാനുള്ള യോഗ്യത നേടിക്കൊടുത്തു എന്നാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ടാണ് ദുർവാസ മഹർഷി എന്താണ്? മഹർഷിയാണ്. പക്ഷെ എന്തില്ല? ഇന്ദ്രിയ നിയന്ത്രണം ചെയ്യാൻ ആർക്ക് സാധിച്ചില്ല? ദുർവാസ മഹർഷിക്ക് സാധിച്ചില്ല. പക്ഷെ അംബരീഷ് മഹാരാജാവ് എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിച്ചത് കൊണ്ട് എന്ത് സാധിച്ചു? അംബരീഷ് മഹാരാജാവിന് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിച്ചു. ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷൂപജായതേ സംഗാ സംജായതേ കാമാ കാമാ ക്രോധാഭിജായതേ. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉളവാകുന്നു. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് എന്തുണ്ടാകും? അതിൽ ആസക്തി ഉണ്ടാകും. ആസക്തിയിൽ നിന്ന് എന്ത് വരും? കാമം വരും. കാമത്തിൽ നിന്ന് ക്രോധം ഉണ്ടാകും. നമുക്കറിയാലേ ഇന്ദ്രിയ വിഷയങ്ങൾ. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് അതിനോട് ആസക്തി ഉണ്ടാകുന്നത്. ഇപ്പൊ നമ്മൾ പറഞ്ഞൊരു എക്സാമ്പിളിൽ നമ്മളൊരു വലിയൊരു വണ്ടി മേടിക്കണം എന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? മൊബൈൽ എടുത്തിട്ട് നമ്മൾ ആ വണ്ടിയെ കുറിച്ച് ഇങ്ങനെ അതിന്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പൊ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതിനോട് ഭയങ്കരമായിട്ട് ആഗ്രഹം വരും.
ആസക്തി വരും അതിനോട്. ആസക്തി വരുമ്പോ നമുക്ക് എന്തായിട്ട് മാറും? അത് ആഗ്രഹമായിട്ട്, കാമമായിട്ട് മാറും. കാമമായിട്ട് മാറും. അതിന്റെ വില കാണുമ്പോ ഭയങ്കര വിലയുള്ള വണ്ടിയാണെങ്കിൽ നമുക്ക് നമ്മുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് നമുക്കത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നമുക്ക് എന്ത് വരും? ക്രോധം വരും. അപ്പൊ അടുത്തത് അങ്ങനെ. അപ്പൊ എന്താണ് തുടങ്ങുന്നത്? എവിടെ നിന്നാണ്? ഇന്ദ്രിയ വിഷയമാണ് അതിന് കാരണമാകുന്നത്. കൃഷ്ണാവബോധം ഇല്ലാത്തവർ ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിക്കുമ്പോൾ ഭൗതിക തൃഷ്ണയ്ക്ക് വശപ്പെടുന്നു. അപ്പൊ കൃഷ്ണാവബോധം ഇല്ലാത്തവര് ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിക്കുമ്പോൾ ഭൗതിക തൃഷ്ണയ്ക്ക് വശപ്പെടും. ആത്മാർത്ഥതയുള്ള ഒരു ഭക്തൻ ഭഗവത് സമ്പർക്കത്തിൽ ഉണ്ടാകുന്ന ആത്മീയാനന്ദം ആസ്വദിക്കുന്നതിനാൽ എല്ലാ ഭൗതിക സുഖങ്ങളെയും അവഗണിക്കുന്നു. അതത്രേ ഭക്തന്റെ വിജയരഹസ്യം. ആത്മാർത്ഥതയുള്ള ഒരു ഭക്തൻ എന്താണ്? ഭഗവത് സമ്പർക്കത്തിൽ ഉണ്ടാകുന്ന ആത്മീയ ആനന്ദം ആസ്വദിക്കുന്നതിനാൽ എല്ലാ ഭൗതിക സുഖങ്ങളെയും അവഗണിക്കും. അതാണ് ഒരു ഭക്തന്റെ വിജയരഹസ്യം. അപ്പൊ കൃഷ്ണാവബോധം ഇല്ലാത്ത വ്യക്തി എങ്ങനെയായിരിക്കും? ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിക്കുമ്പോ ആ വ്യക്തിക്ക് എന്തുണ്ടാവും? ഭൗതികമായ കൃഷ്ണതയ്ക്ക് വശപ്പെടും. ഭൗതികമായ കാര്യങ്ങളില് ആ വ്യക്തി വശപ്പെട്ടു പോകും. ആത്മാർത്ഥതയുള്ള ഒരു ഭക്തനാണെങ്കിലോ ഭഗവാന്റെ സമ്പർക്കത്തിൽ ഉണ്ടാകുന്ന ആത്മീയ ആനന്ദം അനുഭവിക്കുന്നത് കൊണ്ട്, ആസ്വദിക്കുന്നത് കൊണ്ട് എല്ലാ തരത്തിലുള്ള ഭൗതിക സുഖങ്ങളെയും അവഗണിക്കാനായിട്ട് ആർക്ക് സാധിക്കും? ആ ഭക്തന് സാധിക്കും. അതാണ് ഒരു ഭക്തന്റെ വിജയരഹസ്യം എന്ന് പറയുന്നത്. ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹ സ്മൃതി വിഭ്രമഃ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ക്രോധത്തിൽ നിന്ന് സമ്മോഹവും അതിൽ നിന്ന് ഓർമ്മപ്പിഴവും, ഓർമ്മപ്പിഴവിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ബുദ്ധിനാശത്തിൽ നിന്ന് വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം സംഭവിക്കുന്നു. അപ്പൊ ക്രോധത്തിൽ നിന്ന് നമുക്ക് എന്ത് വരും? സമ്മോഹം വരും. സമ്മോഹം എന്ന് വെച്ചാൽ എന്താണ്? വ്യാമോഹം അല്ലെ? ശരിയും തെറ്റും മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥ. അതിൽ നിന്ന് നമുക്ക് ഓർമ്മപ്പിഴവുണ്ടാവും. ഓർമ്മപ്പിഴവിൽ നമുക്ക് എന്ത് വരും? ബുദ്ധിനാശം വരും. ബുദ്ധിനാശത്തിൽ നിന്നോ വീണ്ടും ഭൗതികയുടെ കയത്തിലേക്ക് വീണ് സർവനാശം സംഭവിക്കും. അങ്ങനെ നമുക്ക് സർവനാശം സംഭവിക്കും. കാരണം എവിടെ തുടങ്ങുന്നത്? ഇന്ദ്രിയ വിഷയം. ഭഗവത് സേവനത്തിന് ഉപയുക്തമാകാത്തതായി ഒന്നും തന്നെ ഇല്ലെന്ന് കൃഷ്ണാവബോധത്തിന്റെ വികസനത്താൽ ഭക്തന് മനസ്സിലാക്കും. അപ്പൊ നമുക്ക് കൃഷ്ണാവബോധം വികസിക്കുമ്പോൾ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കാൻ പറ്റാത്തതായിട്ട് യാതൊന്നില്ല നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പൊ നമ്മള് പണ്ട് എങ്ങനെയാണ് നമ്മൾ ഈ മൊബൈൽ ഉപയോഗിച്ചിരുന്നതും നമ്മളിപ്പോ എന്താ പറയാ യൂട്യൂബ് ഒക്കെ കണ്ടിരുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ കുറെ സിനിമ കാണാനും അതല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. പക്ഷെ ഇപ്പൊ നമ്മൾ എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള ക്ലാസ്സുകൾ കാണാൻ വേണ്ടി, ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഇത് ഉപയോഗിക്കുന്നു. അപ്പൊ നമുക്ക് ഇതിനെ എന്തിലേക്ക് മാറ്റാൻ സാധിക്കാണ്? കൃഷ്ണാവബോധത്തിലേക്ക് നമുക്ക് മാറ്റാൻ സാധിക്കും. കൃഷ്ണനാണ് സർവോത്തമനായ ആസ്വാദകൻ എന്നറിയുന്ന ഭക്തൻ വിശിഷ്ട ഭോജ്യങ്ങളെ ഭഗവാന് സമർപ്പിച്ച ശേഷം ഉച്ഛിഷ്ടമായത് കൈക്കൊള്ളുന്നു. അതാണ് ഒരു ഭക്തൻ കൃഷ്ണാവബോധത്തോടെ പ്രസാദമുള്ളുന്നു. അപ്പൊ കൃഷ്ണനാണ് സർവോത്തമനായ ആസ്വാദകൻ എന്ന് മനസ്സിലാക്കുന്ന ഒരു ഭക്തൻ എന്ത് ചെയ്യും? എല്ലാതും ഭഗവാന് സമർപ്പിക്കും. എന്നിട്ട് ഭഗവാന്റെ ആ കാരുണ്യം ഉച്ഛിഷ്ടമാണ്, പ്രസാദമായിട്ട് ഭഗവാൻ ആര് സ്വീകരിക്കുന്നത്? ഭക്തന്മാര് സ്വീകരിക്കുന്നത്. അങ്ങനെ കൃഷ്ണാവബോധത്തോടെ പ്രസാദമുണ്ണും. രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാനീന്ദ്രിയൈശ്വരൻ ആത്മവൈശ്യർ വിധേയാത്മാ പ്രസാദമധിഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കും. അപ്പൊ രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായിട്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. ഇപ്പൊ രാഗദ്വേഷങ്ങളിൽ നിന്നും വിമുക്തനായിട്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കും. രാഗദ്വേഷങ്ങൾ എന്ന് വെച്ചെന്താണ്? നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളിൽ നിന്നെല്ലാം മാറി നമ്മൾ എന്ത് ചെയ്യാണ്? സ്വാതന്ത്ര്യത്തിനുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുക. നമ്മൾ ഇഷ്ടാനിഷ്ടങ്ങളൊന്നും ഇല്ല അവിടെ, നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നു. അങ്ങനെ ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കും. കൃഷ്ണാവബോധം തികഞ്ഞ ഒരാൾ വൈശിക മേഖലയിലാണെന്ന് തോന്നുമെങ്കിലും കൃഷ്ണാവബോധം ഉള്ളത് കൊണ്ട് ആ വിഷയബോധങ്ങളിൽ അനാസക്തനായിരിക്കും. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി നമുക്ക് ചിലപ്പോ എന്തെന്ന് തോന്നാം? ആ വ്യക്തി ഭൗതിക മേഖലയിലാണെന്ന് തോന്നാം, വൈശിക മേഖലയിലാണ്, അതായത് ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തനാണെന്ന് നമുക്ക് തോന്നാം. പക്ഷെ കൃഷ്ണാവബോധം ഉള്ളത് കൊണ്ട് ആ വ്യക്തി എങ്ങനെയായിരിക്കും? വ്യക്തി വിഷയബോധങ്ങളിൽ അനാസക്തനായിരിക്കും. അപ്പൊ നമുക്ക് തോന്നാം ആ വ്യക്തി എങ്ങനെയാണെന്ന്, ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തനാണ് നമുക്ക് തോന്നാം. പക്ഷെ യഥാർത്ഥത്തിൽ ആ വ്യക്തി എങ്ങനെയായിരിക്കും? കൃഷ്ണാവബോധം ഉള്ളത് കൊണ്ട്
അനാസക്തനായിരിക്കും, ഇന്ദ്രിയ വിഷയങ്ങളില് അനാസക്തനായിരിക്കും. ഭക്തന്റെ താല്പര്യം കൃഷ്ണനെ പ്രീതിപ്പെടുത്തുക മാത്രമാകയാൽ മറ്റെല്ലാ ആസക്തികളിൽ നിന്നും അദ്ദേഹം മുക്തനാണ്. അപ്പൊ ഒരു ഭക്തന്റെ താല്പര്യം എന്ന് പറയുന്നത് ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്ന് മാത്രമാണ്. അതുകൊണ്ട് തന്നെ മറ്റെല്ലാ തരത്തിലുള്ള ആസക്തികളിൽ നിന്നും അദ്ദേഹം മുക്തനായിരിക്കും. തന്റെ പ്രവർത്തികളെല്ലാം കൃഷ്ണന്റെ നിർദ്ദേശം അനുസരിച്ച് മാത്രമായതുകൊണ്ട് ഭക്തന് അവയ്ക്കുമേൽ നിയന്ത്രണമുണ്ട്. ഇപ്പൊ ഭഗവാന്റെ അദ്ദേഹത്തിന്റെ പ്രവർത്തികളെല്ലാം ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് ആയതുകൊണ്ട് ഭക്തന് അവയ്ക്കുമേൽ നിയന്ത്രണമുണ്ട്. അപ്പൊ തന്റെ പ്രവർത്തികളെല്ലാം തന്നെ കൃഷ്ണന്റെ നിർദ്ദേശം അനുസരിച്ചായതുകൊണ്ട് ഭക്തൻ എങ്ങനെ ഉണ്ടാവും? ആ പ്രവർത്തികളിലെ നിയന്ത്രണം ഉണ്ടായിരിക്കും. കാരണം ചെയ്യുന്നത് മുഴുവനും ആരുടെ ഇച്ഛയ്ക്കനുസരിച്ചായിരിക്കും? ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചായിരിക്കും പ്രവർത്തിക്കുന്നത്. ഭക്തന് കൈവരുന്ന അഹേതുകമായ ഭഗവത് പ്രസാദമാണ് കൃഷ്ണാവബോധം. കൃഷ്ണാവബോധം എന്ന് പറയുന്നത് ഒരു ഭക്തന് കൈവരിക്കാൻ സാധിക്കുന്ന അഹേതുകമായിട്ടുള്ള ഭഗവാന്റെ പ്രസാദമാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. ഭഗവാന്റെ കാരുണ്യമാണ് എന്തപ്പ? കൃഷ്ണാവബോധം. അപ്പൊ നമ്മള് വിചാരിച്ചാൽ നമുക്ക് എന്ത് കിട്ടില്ല? കൃഷ്ണാവബോധം കിട്ടില്ല. നമുക്ക് എന്ത് വേണം അതിന്? ഭഗവാന്റെ കാരുണ്യം വേണം. കാരണം ഭഗവാന്റെ പ്രസാദമാണ് ശരിക്കും എന്ത്? കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ. ഭഗവാനെ കുറിച്ച് ഓർക്കാൻ സാധിക്കുക, അറിയാൻ സാധിക്കുക എന്ന് പറഞ്ഞാല് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമേ നമുക്കത് സാധിക്കുള്ളൂ. പ്രസാദേ സർവ ദുഃഖാനാം ഹാനിരസ്യോപജായതേ പ്രസന്ന ചേതസോ ഹ്യാശു ബുദ്ധി പരിവതിഷ്ഠതേ. കൃഷ്ണാവബോധത്തിൽ ഇപ്രകാരം തൃപ്തനായ ഒരാൾക്ക് ഭൗതികതയിലെ ത്രിവിധ ക്ലേശങ്ങൾ ഉണ്ടാകുന്നില്ല. സംതൃപ്തനായ ഈ അവബോധത്തിൽ അയാൾ താമസം വിന സ്ഥിരപ്രതിഷ്ഠനാകുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തില് ഇപ്രകാരം തൃപ്തനായ ഒരു വ്യക്തിക്ക് ഭൗതികതയിലെ ത്രിവിധ ക്ലേശങ്ങൾ ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. സംതൃപ്തനായ ഈ അവബോധത്തിൽ അയാൾ താമസം വിന സ്ഥിരപ്രതിഷ്ഠനാകുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തിൽ ഇപ്രകാരം തൃപ്തനായിട്ടുള്ള ഒരു വ്യക്തിക്ക് ഭൗതികതയിൽ ഉണ്ടാകുന്ന ത്രിവിധ ക്ലേശങ്ങളൊന്നും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല, കൃഷ്ണാവബോധത്തിൽ ഇരിക്കുന്ന വ്യക്തിക്ക്. കാരണം അയാൾ എങ്ങനെയാണ്? സംതൃപ്തനായ ആ വ്യക്തി അവബോധത്തിൽ അയാൾ താമസം വിന സ്ഥിരപ്രതിഷ്ഠനാകും. കാരണം ആ വ്യക്തി എങ്ങനെ ആയിരിക്കും? ഇന്ദ്രിയങ്ങളെ മുഴുവൻ നിയന്ത്രിച്ച വ്യക്തിയായിരിക്കും. ത്രിവിധ ക്ലേശങ്ങളൊന്നും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. നമുക്കറിയാം ത്രിവിധ ക്ലേശങ്ങൾ ഏതൊക്കെയാണ്? ആധ്യാത്മികം, ആദി ഭൗതികം, ആദി ദൈവികം. ഇതൊന്നും ആ വ്യക്തിയെ ബാധിക്കുന്നേ ഉണ്ടാവില്ല. നാസ്തി ബുദ്ധിരയുക്തസ്യ നാചായുക്തസ്യ ഭാവന നാചാ ഭാവയത ശാന്തിരശാന്തസ്യ കുതസുഖം. പരമപുരുഷനുമായി ബന്ധപ്പെടാത്തവന് ദിവ്യ ബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധ്യമല്ല. സമാധാനമില്ലെങ്കിൽ സുഖം എവിടെ? അപ്പൊ പരമപുരുഷനുമായിട്ട് ബന്ധപ്പെടാത്തവന്, ഭഗവാനുമായിട്ട് ബന്ധപ്പെടാത്ത വ്യക്തിക്ക് എന്തുണ്ടാവില്ല? ദിവ്യ ബുദ്ധി ഉണ്ടാവില്ല, ഉറച്ച മനസ്സും ഉണ്ടാവില്ല. അതില്ലെങ്കിൽ നമുക്ക് എന്ത് ഉണ്ടാവില്ല? സമാധാനം ഉണ്ടാവില്ല. സമാധാനം ഇല്ലെങ്കിൽ നമുക്ക് എവിടെ എന്തുണ്ടാവില്ല? സുഖം ഉണ്ടാവില്ല. അപ്പൊ പരമപുരുഷനുമായിട്ട് ബന്ധപ്പെടാത്ത വ്യക്തിക്ക് ദിവ്യമായ ബുദ്ധിയും കിട്ടില്ല, ഉറച്ച മനസ്സും ലഭിക്കില്ല. അതില്ലെങ്കിൽ നമുക്ക് സമാധാനം കൈവരിക്കാനും കഴിയില്ല. സമാധാനം ഇല്ലെങ്കിൽ നമുക്ക് എന്തും ഉണ്ടാവില്ല? സുഖം ഉണ്ടാവില്ല. കൃഷ്ണാവബോധം ഇല്ലാത്ത ഒരു വ്യക്തിക്ക് ശാന്തി കൈവരിക്കാൻ സാധ്യമല്ല. തപോയജ്ഞാദികളുടെ സത്ഫലങ്ങളെല്ലാം ആസ്വദിക്കുന്നത് കൃഷ്ണൻ തന്നെയെന്നും എല്ലാ പ്രപഞ്ച പ്രതിഭാസങ്ങളുടെയും ഉടമയും എല്ലാ ജീവജാലങ്ങളുടെയും യഥാർത്ഥ സുഹൃത്തും അദ്ദേഹം ഒരാളാണെന്നും അറിയുന്നവർക്ക് ശരിക്കും സമാധാനം ലഭിക്കൂ. അപ്പൊ തപോയജ്ഞാദികളുടെ സത്ഫലങ്ങളെല്ലാം ആസ്വദിക്കുന്നത് കൃഷ്ണൻ തന്നെയാണെന്നും എല്ലാ പ്രപഞ്ച പ്രതിഭാസങ്ങളുടെയും ഉടമയും ആരാണ്? ഭഗവാനാണെന്നും എല്ലാ ജീവജാലങ്ങളുടെയും യഥാർത്ഥ സുഹൃത്തും ഭഗവാനാണെന്നും മനസ്സിലാക്കുന്നവർക്കാണ് ശരിയായ സമാധാനം ലഭിക്കുന്നത്. നമ്മൾ പറഞ്ഞല്ലേ 5-ാമത്തെ അധ്യായത്തില് 29-ാമത്തെ ശ്ലോകം പറയുന്നത് ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതാം സർവഭൂതാനാം ഞാൻ ത്വം മാം ശാന്തി മൃച്ഛതി. ആ ശ്ലോകം എന്ത് ശ്ലോകം എന്നാണ് അറിയപ്പെടുന്നത്? ശാന്തി ശ്ലോകം. ശാന്തി ശ്ലോകം അല്ലെ. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? അത് തന്നെ ഇവിടെ പറഞ്ഞത് സമാധാനം ലഭിക്കണമെങ്കിൽ നമുക്ക് എന്തറിയണം? എല്ലാ തപോ യജ്ഞങ്ങളുടെ എല്ലാത്തിന്റെയും ആസ്വാദകം ഭഗവാനാണ്. പ്രപഞ്ച പ്രതിഭാസങ്ങളുടെ ഉടമ ഭഗവാനാണ്. എല്ലാ ജീവജാലങ്ങളുടെയും യഥാർത്ഥ സുഹൃത്തും ഭഗവാനാണെന്ന് മനസ്സിലാക്കുന്നവർക്ക് സമാധാനം ലഭിക്കുമെന്നാണ് ഇതില് പറയുന്നത്. ഇന്ദ്രിയാണാം ഹി ചരതാം മന്യന്മനോനോ വിധീയതേ യദസ്യ ഹരതി പ്രജ്ഞാ വായുർനാമാവാമി വാംപസി. വെള്ളത്തിലെ തോണിയെ കൊടുങ്കാറ്റെന്ന പോലെ അലയുന്ന ഇന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ മനുഷ്യന്റെ ബുദ്ധി അത് വലിച്ചിഴയ്ക്കുന്നു. അപ്പൊ വെള്ളത്തില് തോണി എങ്ങനെയാണ്? കൊടുങ്കാറ്റ് വരുമ്പോ തോണി കിടന്ന് ആടുന്നത് പോലെ
എങ്ങനെയാണ് ഇന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും ഒന്നില് മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ നമ്മള് എന്താ പറയാ നമ്മുടെ ഇന്ദ്രിയങ്ങൾ എന്തെങ്കിലും ആസ്വദിക്കാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ മനസ്സ് അതിൽ കേന്ദ്രീകരിക്കുമ്പോൾ എന്ത് ചെയ്യും? മനുഷ്യന്റെ ബുദ്ധി അത് വലിച്ചഴയ്ക്കും. കാരണം ഇന്ദ്രിയ വിഷയങ്ങളാണ് നമ്മളെ കൊണ്ട് ഓരോന്ന് ചെയ്യിക്കും. നമ്മൾ ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് വരുമ്പോ മനസ്സും അതിൽ കേന്ദ്രീകരിപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്യാണ്? നമ്മുടെ ബുദ്ധിയെ അതിലേക്ക് വലിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ അതിന്റെ പിന്നാലെ പോകും. ഇന്ദ്രിയങ്ങൾ ഒന്നൊഴിയാതെ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തന നിരതമാക്കണം. അതിൽ നിന്ന് മാറ്റം വരുത്തണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങള് ഒന്നൊഴിയാതെ നമ്മൾ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തന നിരതനാക്കണം. അതാണ് മനസംയമനത്തിനുള്ള ശരിയായ മാർഗം. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കണമെങ്കിൽ എന്ത് വേണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം നമ്മള്. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണമെങ്കിൽ അതിനെ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തന നിരതമാക്കണം. ഉദാഹരണം ആരാണ്? അംബരീഷ് മഹാരാജാവ്. ഇപ്പൊ നമ്മൾ പറഞ്ഞു, തസ്മാദസ്യ മഹാബാഹോ നിഗ്രഹീതാനി സർവശഃ ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ, ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ എന്താണ് പറയുന്നത്? ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ കൈക്കരുത്തുള്ളവനെ എന്താണ് പറയുന്നത്? ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ കഴിയുന്ന വ്യക്തിയാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ സ്ഥിതപ്രജ്ഞൻ ഇത്രയും പറഞ്ഞു കറക്റ്റ് ആയിട്ട് ഇപ്പൊ ഒരു ഡെഫിനിഷൻ കിട്ടി ഇവിടെ. ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക അഥവാ കൃഷ്ണാവബോധത്തിൽ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ കഴിയൂ. അപ്പൊ ഇന്ദ്രിയങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം? അതീന്ദ്രിയമായ സേവനത്തിൽ നിയോഗിക്കുക. കൃഷ്ണാവബോധത്തിൽ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് എന്ത് സാധിക്കുള്ളൂ? ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഇന്ദ്രിയ സുഖാവേശം നമുക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഇന്ദ്രിയങ്ങളെ കൃഷ്ണാവബോധത്തിൽ മുഴുകിക്കുക. അതിലൂടെ മാത്രമേ നമുക്ക് ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാനായിട്ട്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കണമെങ്കിൽ നമ്മൾ അതിനെ കൃഷ്ണാവബോധത്തില് മുഴിപ്പിക്കണം. എങ്കിൽ മാത്രമേ സാധിക്കുള്ളൂ. ഭഗവാന്റെ സേവനത്തിനായിട്ട് ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കണം. യാനിശാ സർവഭൂതാനാം തസ്യാം ജാഗർത്തി സംയമി യസ്യാം ജാഗ്രതി ഭൂതാനി സാനിശാ പശ്യതോ മുനേ. സർവ്വജീവജാലങ്ങൾക്കും രാത്രിയാകുമ്പോൾ ആത്മസംയമനം കൈവരിച്ചവൻ ഉണർന്നിരിക്കുന്നു. ഏവരും ഉണർന്നിരിക്കുമ്പോൾ അന്തർമുഖനായ മുനിക്ക് നിശാകാലമാണ്. അപ്പൊ സർവ്വ ജീവജാലങ്ങൾക്കും രാത്രി ആയിരിക്കുമ്പോ ആത്മസംയമനം കൈവരിച്ചവൻ, ആത്മസാക്ഷാത്കാരം നേടിയവൻ എന്ത് ചെയ്യും? ഉണർന്നിരിക്കും. എല്ലാവരും ഉണർന്നിരിക്കുമ്പോഴോ അന്തർമുഖനായ മുനിക്ക് നിശാകാലമായിരിക്കും. അപ്പൊ എല്ലാവരും ഉറങ്ങുമ്പോ എല്ലാവർക്കും രാത്രി ആയിരിക്കുമ്പോ ആത്മസംയമനം കൈവരിച്ച വ്യക്തി ഉണർന്നിരിക്കും. എല്ലാവരും ഉണർന്നിരിക്കുമ്പോ ഈ ആത്മസാക്ഷാത്കാരം നേടിയവരെങ്ങനെയാണ്? നിശാകാലമാണ്, രാത്രിയാണ്. അതിനെ കുറിച്ച് പറഞ്ഞ എന്താണ്? ബുദ്ധിമാന്മാര് രണ്ട് വിധത്തിലുണ്ട്. ഒന്നെന്താണ്? വിഷയസുഖപൂർത്തിക്ക് വേണ്ടുന്ന ഭൗതിക പ്രവർത്തനങ്ങളിൽ ബുദ്ധി ഉപയോഗിക്കുന്നവർ. ഒന്നാമത്തെ ബുദ്ധിമാൻ എങ്ങനെയാണ്? നമ്മുടെ ഇന്ദ്രിയ വിഷയങ്ങൾ, ഇന്ദ്രിയമായ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ബുദ്ധി ഉപയോഗിക്കുന്നവര്, ഭൗതിക പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട്. രണ്ടാമത്തത് അന്തർമുഖരായിട്ട് ആത്മസാക്ഷാത്കാരത്തിന് പരിശീലിക്കുന്നവര്. രണ്ടാമത്തവര് ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ട് അന്തർമുഖരായിട്ട് സാക്ഷാത്കാരത്തിന് ശ്രമിക്കുന്നവരും ഭൗതികമായ സുഖ സൗകര്യങ്ങൾക്ക്, നമ്മുടെ ഇന്ദ്രിയ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് ബുദ്ധി ഉപയോഗിക്കുന്നത്. അങ്ങനെ രണ്ട് കൂട്ടരാണ് ബുദ്ധിമാന്മാര്. അപ്പൊ അന്തർമുഖനായിട്ടുള്ള ഋഷിയുടെ ചിന്താശീലനായ മനുഷ്യന്റെ പ്രവർത്തന രംഗം ഭൗതിക കാര്യകൃത്യങ്ങളിൽ വ്യാപൃതരായവർക്ക് രാത്രിയാണ്. അപ്പോ ഭൗതിക കാര്യങ്ങളിൽ വ്യാപൃതരായവർക്ക് രാത്രിയായിരിക്കും. ആര് ചെയ്യുന്നത്? അന്തർമുഖനായിട്ടുള്ള ഋഷിയുടെ പ്രവർത്തനങ്ങൾ വരുന്നത് ഭൗതിക കാര്യങ്ങളിൽ വ്യാപൃതരായവർക്ക് രാത്രിയായിരിക്കും. എന്നാൽ ഭൗതികവാദിക്ക് ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച് അറിയാത്തത് കൊണ്ട് അങ്ങനെയുള്ള രാത്രിയിൽ അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കും? നിദ്രയിലായിക്കൊണ്ടിരിക്കും. കാരണം ഭൗതികവാദി ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി മാത്രം ശ്രമിക്കുന്നത് കൊണ്ട് അത്തരത്തിലുള്ള രാത്രിയില് ഭൗതികവാദി എന്ത് ചെയ്യും? നിദ്രയിലായി പോകും. അന്തർദൃഷ്ടിയായ ഋഷിയാകട്ടെ ഭൗതിക കർമ്മികളുടെ രാവിലും ഉണർന്നു തന്നെ ഇരിക്കും. അപ്പൊ ഋഷിമാരെന്ത് ചെയ്യും? ആ രാവിലും അവരെന്ത് ചെയ്യും? ഉണർന്നിരിക്കും. പിന്നെ അത് മാത്രല്ല, പിന്നെ അവരെന്താണ്? അല്ലാത്തപ്പോഴും ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച് അറിയാത്തതുകൊണ്ട് അങ്ങനെയുള്ള രാത്രിയില് ഭൗതികവാദികള് ഉറങ്ങുന്ന സമയത്തും ഇവരെന്ത് ചെയ്യാണ്? ഇവരും ഉണർന്നിരിക്കും. അപ്പൊ അവരെ സംബന്ധിച്ച് അവര് എന്തിനാണ് മുൻതൂക്കം നൽകുന്നത്? ആത്മസാക്ഷാത്കാരത്തിനാണ് മുൻതൂക്കം നൽകുന്നത്. കാരണം അവര് അതിലെ അതീന്ദ്രിയമായ ആനന്ദം അവർക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും.
അപൂര്യമാണമചലപ്രതിഷ്ഠം സമുദ്രമാപാ പ്രവിശന്തി യത്വത് തത്വത് കാമായം പ്രവിശന്തി സർവേ സാ ശാന്തിമാപ്നോതി ന കർമ്മ കാമകാമി. എപ്പോഴും നിറയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കലും ഉത്ക്ഷോഭമില്ലാത്ത സമുദ്രത്തിലേക്ക് നദികൾ എന്ന പോലെ നിരന്തരം തന്നിലേക്ക് ഒഴുകിയെത്തുന്ന ആഗ്രഹങ്ങളാൽ പ്രക്ഷുബ്ധനാകാത്ത മനുഷ്യന് മാത്രമാണ് ശാന്തി ലഭിക്കുന്നത്. മറിച്ച് ആഗ്രഹങ്ങളെ നിറവേറ്റാൻ യത്നിക്കുന്നവനല്ല. അപ്പൊ എപ്പോഴും നിറയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കലും ഉത്ക്ഷോഭമില്ലാത്ത സമുദ്രത്തിലേക്ക് നദികൾ എന്ന പോലെ, അപ്പൊ എപ്പോഴും നിറയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നെങ്കിലും ഉത്ക്ഷോഭമില്ലാത്ത സമുദ്രത്തിലേക്ക് നദികൾ എന്ന പോലെ. നദി സമുദ്രം എപ്പോഴെങ്ങനെയാണ്? എപ്പോഴും നിറഞ്ഞിരിക്കുന്നതാണ് അല്ലെ. പക്ഷെ എന്നിരുന്നാലും അതിൽ നദികൾ വന്ന് ചേരുമ്പോഴും അതെങ്ങനെയാണത്? നദികൾ അതിലേക്ക് ഒഴുകിക്കൊണ്ട് വന്നാൽ അത് വീണ്ടും കരകവിഞ്ഞു പോകുന്നില്ല. നിരന്തരം തന്നിലേക്ക് ഒഴുകിയെത്തുന്ന ആഗ്രഹങ്ങളാൽ പ്രക്ഷുബ്ധനാകാത്ത മനുഷ്യന് മാത്രമാണ് ശാന്തി ലഭിക്കുന്നത്. അപ്പൊ എത്രത്തോളം അതിൽ നദികൾ വന്നുകൊണ്ടിരുന്നാലും ആ സമുദ്രത്തില് ഒന്നും സംഭവിക്കുന്നില്ല. അതേപോലെ തന്നെ എന്താണ്, പ്രക്ഷുബ്ധനാകാത്ത മനുഷ്യൻ, തനിക്ക് എത്ര ആഗ്രഹങ്ങൾ ഉണ്ടായാലും അതിൽ പ്രക്ഷുബ്ധനാകാത്ത മനുഷ്യനാണ് എന്ത് ലഭിക്കുന്നത്? ശാന്തി ലഭിക്കുന്നത്. അതായത് ആ ആഗ്രഹങ്ങളുടെ പിന്നാലെ പോകാത്ത മനുഷ്യൻ. ആഗ്രഹങ്ങൾ വന്നാലും അതെങ്ങനെയാണ്? സമുദ്രത്തെ പോലെ ഇതെല്ലാം തന്നിലേക്ക് തന്നെ ചെയ്യുന്നു, പക്ഷെ അതിനെന്ത് സംഭവിക്കുന്നില്ല? അത് നിറഞ്ഞു പോകുന്നില്ല. അതേപോലെ തന്നെ ആഗ്രഹങ്ങളുടെ പിന്നാലെ പോകാത്ത മനുഷ്യനായിരിക്കും എന്ത് ലഭിക്കുന്നത്? ശാന്തി ലഭിക്കുന്നത്. കൃഷ്ണാവബോധം ഉറച്ചവന് ആവശ്യങ്ങളില്ല. സമുദ്രത്തെ പോലെയാണ്. എപ്പോഴും എങ്ങനെയാണ്? പരിപൂർണനാണ്. സമുദ്രത്തെ പോലെ കൃഷ്ണാവബോധം ഉറച്ച വ്യക്തി എപ്പോഴും എങ്ങനെയായിരിക്കും? പരിപൂർണനായിരിക്കും. വിഷയാ കാമാൻ യാ സർവാൻ പുമാം ശരതി നിസ്പൃഹഃ നിർമ്മമോ നിരഹങ്കാര സാ ശാന്തിമതി ഗച്ഛതി. എല്ലാ വൈശ്വികാഭിലാഷങ്ങളിൽ നിന്നും സ്വയം മുക്തനായി എല്ലാത്തരം ഉടമസ്ഥാവകാശ ബോധവും മിഥ്യാഹംഭാവവും ഉപേക്ഷിച്ചവനായി നിസ്പൃഹനായി വർത്തിക്കുന്നവന് മാത്രമേ ശരിക്കും ശാന്തി നേടാൻ കഴിയുകയുള്ളൂ. തുടർന്ന് പറഞ്ഞത്, എല്ലാ ഭൗതിക അഭിലാഷങ്ങളിൽ നിന്നും മുക്തനായിട്ട് എല്ലാത്തരം ഉടമസ്ഥാവകാശ ബോധവും മിഥ്യാഹംഭാവവും ഉപേക്ഷിച്ചവനായിട്ട്, ഉടമസ്ഥാവകാശ ബോധവും ഇല്ല, മിഥ്യാഹംഭാവവും ഇല്ല, എല്ലാതും ഉപേക്ഷിച്ചവനായിട്ട് നിസ്പൃഹനായിട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? നിഷ്കാമനായിട്ട്, അതായത് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കാതെ നിഷ്കാമനായിട്ട് വർത്തിക്കുന്നവനാണ് എന്ത് ലഭിക്കുന്നത്? ശാന്തി നേടാൻ സാധിക്കുന്നത്. അപ്പൊ ഭൗതികമായ അഭിലാഷങ്ങളൊന്നുമില്ല, എല്ലാത്തിനും മുക്തനാണ്, ഉടമസ്ഥാവകാശ ബോധമില്ല, മിഥ്യ അഹംഭാവം ഇല്ല, ചെയ്യുന്ന കർമ്മത്തിന് ഫലവും ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ചെയ്യുന്നവർക്ക് എന്ത് ലഭിക്കും? ശാന്തി നേടാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധവാനാകണമെന്ന അഭിലാഷം വാസ്തവത്തിൽ ആഗ്രഹമുക്തി തന്നെ. തന്റെ യഥാർത്ഥ സ്ഥിതി കൃഷ്ണന്റെ നിത്യദാസൻ എന്ന നിലയിലാണെന്നറിഞ്ഞ് ഈ ശരീരമാണ് താനെന്ന വ്യാമോഹത്താൽ ഒന്നും അവകാശപ്പെടാതെയും ലോകത്തിൽ ഏതൊരു വസ്തുവിലും ഉടമാവകാശം കരുതാതെയും ജീവിക്കാനാണ് കൃഷ്ണാവബോധത്തിന്റെ പരമകാഷ്ഠ. അപ്പൊ യഥാർത്ഥ സ്ഥിതി കൃഷ്ണന്റെ നിത്യദാസനാണെന്ന സ്ഥിതി മനസ്സിലാക്കി ഈ ശരീരമാണെന്ന് താനെന്ന വ്യാമോഹത്താൽ ഒന്നും അവകാശപ്പെടാതെ ലോകത്തിൽ ഏതൊരു വസ്തുവിലും ഉടമസ്ഥാവകാശം കരുതാതെയും ജീവിക്കുക, അതാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അതാണ് അതിന്റെ പരമകാഷ്ഠ. അതായത് ഭഗവാന്റെ നിത്യദാസന്മാരാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ നിത്യദാസന്മാരാണെന്ന് മനസ്സിലാക്കി ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളേതായിട്ട് ഈ ഭൗതിക ലോകത്തിൽ അവകാശപ്പെടാൻ യാതൊന്നുമില്ല. നമുക്ക് ഉടമാവകാശം പറയാനായിട്ട് യാതൊന്നുമില്ല. ഒന്നും നമ്മുടേതല്ല എന്ന് മനസ്സിലാക്കുക. അങ്ങനെ ജീവിക്കലാണ് എന്ത്? കൃഷ്ണാവബോധത്തിന്റെ പരമകാഷ്ഠ എന്ന് പറയുന്നത്. നമ്മുടേതായിട്ട് ഒന്നുമില്ല. അത് നമ്മളൊരു വാടക വീട്ടിൽ താമസിക്കുന്ന പോലെ. നമുക്ക് ഒന്നും എടുക്കാനുമില്ല, ഒന്നും ചെയ്യാനില്ല നമ്മുടേതായിട്ട്. ഏഷാ ബ്രഹ്മീ സ്ഥിതി പാർത്ഥ നൈനാം പ്രാപ്യാവി മുഹ്യതി സ്ഥിത്വാസ്യാമന്ത കാലേപി ബ്രഹ്മ നിർവാണം ഋച്ഛതി. ഏതൊന്നിലെത്തിയാൽ മനുഷ്യന് വിഭ്രാന്തി ഒഴിയുന്നുവോ ആ ആത്മീയവും ദൈവികവുമായ പഥമാണിത്. ഇവിടെ നിലയുറപ്പിച്ച് മരണവേളയിലും അതേ സ്ഥിതി തുടരുന്നവൻ ഭഗവത് ധാമത്തിലെത്തും. അപ്പൊ ഏതൊന്നിലെത്തിയാലാണോ മനുഷ്യൻ എന്ത് മാറുന്നത്? വിഭ്രാന്തി ഒഴിയുന്നത്. ആ ആത്മീയവും ദൈവികവുമായിട്ടുള്ള പദമാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. ആ ഒരു വഴിയാണ് കൃഷ്ണാവബോധം. എവിടെ എത്തിയാലാണോ മനുഷ്യന് വിഭ്രാന്തി ഇല്ലാതിരിക്കുന്നത്, ആത്മീയമായിട്ടും ദൈവികമായിട്ടും ആ പാത, അതാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. ഇവിടെ നിലയുറപ്പിച്ച് മരണവേളയിലും അതേ സ്ഥിതി തുടരുന്നവന് ഭഗവത് ധാമത്തിൽ എത്താൻ സാധിക്കും. അപ്പൊ ഇവിടെ നിലയുറപ്പിച്ചിട്ട് മരണവേളയിലും അതേ സ്ഥിതി തുടർന്നുകൊണ്ട് പോയി കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? ഭഗവത് ധാമത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധം അഥവാ ദിവ്യജീവിതം ഒരാൾക്ക് പെട്ടെന്ന് അനുഭവപ്പെട്ടെന്ന് വരാം. ഉദാഹരണം, ഖഡ്വാംഗ മഹാരാജാവ്
ശ്രീ ഭക്തി വിനോദ ഠാക്കൂർ ഈ രണ്ടാമത്തെ അധ്യായത്തെ ഭഗവത്ഗീതയുടെ ഉള്ളടക്കമായി സംഗ്രഹിച്ചിട്ടുണ്ട്. അപ്പൊ ഭക്തി വിനോദ ഠാക്കൂർ ഈ അധ്യായത്തെ ഭഗവത്ഗീതയുടെ ഉള്ളടക്കമായിട്ടാണ് പറയുന്നത്. അപ്പൊ കൃഷ്ണാവബോധം ഒരു വ്യക്തിക്ക് പെട്ടെന്ന് അനുഭവപ്പെട്ടു വരാം. അതിന് ഉദാഹരണമാണെന്ന് പറയുന്നത് ഖഡ്വാംഗ മഹാരാജാവിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഖഡ്വാംഗ മഹാരാജാവ് എന്ന് പറഞ്ഞാല് ഒരു രാജാവായിരുന്നു, വളരെ പേര് പ്രശസ്തിയൊക്കെ ഉള്ള രാജാവായിരുന്നു. ദേവന്മാരുടെയും അസുരന്മാരുടെ യുദ്ധം നടന്ന സമയത്ത് ദേവന്മാര് പരാജയപ്പെടുമെന്നൊരു അവസ്ഥ വന്നു. അസുരന്മാര് ഇവരെ തോൽപ്പിക്കാവുന്ന ഒരു അവസ്ഥ വന്നപ്പോ ദേവന്മാർ ആരുടെ സഹായം തേടാണ്? ഖഡ്വാംഗ മഹാരാജാവിന്റെ സഹായം തേടാണ്. അങ്ങനെ രാജാവിന്റെ സഹായത്തോടെ ആ യുദ്ധത്തിൽ വിജയിക്കാൻ ആർക്ക് സാധിച്ചു? ദേവന്മാർക്ക് സാധിച്ചു. അപ്പൊ ദേവന്മാര് വരം എന്തെങ്കിലും ആവശ്യപ്പെടാൻ പറഞ്ഞപ്പോ അദ്ദേഹം ആകെ ചോദിച്ചത് എന്റെ ആയുസ് എത്ര സമയമുണ്ടെന്നാ ചോദിക്കുന്നത്, എനിക്ക് എത്ര നാളും കൂടി ഇനി ജീവിക്കാൻ സാധിക്കുന്ന ചോദിക്കുന്നത്. അപ്പൊ പറഞ്ഞു 24 മിനിറ്റ്, ആകെ 24 മിനിറ്റ് കൂടി അദ്ദേഹത്തിന് ആയുസുള്ളൂ എന്ന് പറഞ്ഞു. അദ്ദേഹം വേഗം ഭൂമിയിലേക്ക് തിരിച്ചു പോയിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ആ ഉള്ള സമയം കൊണ്ട് ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് ശ്രമിക്കുക ചെയ്തത്. ഫുള്ള് 100% ഭഗവാനെ ശരണാഗതി പ്രാപിച്ച് ഭഗവാനെ സാക്ഷാത്കരിക്കാൻ ശ്രമിച്ചു. ആ 24 മിനിറ്റ് കൊണ്ട് അദ്ദേഹത്തിന് എന്ത് സാധിച്ചു? ആ ചെറിയൊരു സമയം കൊണ്ട് ഭഗവാനെ സാക്ഷാത്കരിക്കാൻ ശ്രമിച്ചു. അത്രയും ശ്രേഷ്ഠമായ രീതിയിൽ ഭഗവത് സാക്ഷാത്കാരം ഭഗവാൻ ശരണാഗതി ചെയ്തൊരു വ്യക്തിയാണ് ഖഡ്വാംഗ മഹാരാജാവ്. ചെറിയൊരു സമയം കൊണ്ട്, ആ സമയം അത്രയും അതിന് ഇത്രയും സമയം നമുക്ക് വേണ്ട, നമ്മൾ ആ രീതിയിൽ നമ്മൾ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ കുറച്ച് സമയം കൊണ്ടും നമുക്കത് സാധിക്കും എന്ന് മനസ്സിലാക്കുന്നത്. കുറച്ച് സമയം കൊണ്ടും ചെയ്യാൻ സാധിക്കുന്നതിന് ഉദാഹരണമാണ് ഖഡ്വാംഗ മഹാരാജാവ്. ഹരേ കൃഷ്ണ. നമ്മുടെ രണ്ടാമത്തെ അധ്യായം കഴിഞ്ഞു. അതില് ഒരു ക്വസ്റ്റ്യൻ കൂടി നമുക്ക് നോക്കാനുണ്ട് അല്ലെ? ഒരു ക്വസ്റ്റ്യൻ കൂടി ഇല്ല അതില്? ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട് തോന്നുന്നു അല്ലെ? എന്താണ് അത് പറയുന്നത്? ഇപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളെ കൊണ്ട് നമുക്ക് എന്ത് വരും? ആസക്തി ഉണ്ടാകും. ആസക്തിയിൽ നിന്ന് കാമം വരും. അതിൽ നിന്ന് ഓർമ്മപ്പിഴവും, ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശവും, ബുദ്ധിനാശത്താൽ വീണ്ടും കയറ്റിലേക്ക് വീണ് സർവനാശം സംഭവിക്കും. അതാണ് അതിന്റെ ആൻസർ വരുന്നത്. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ അധ്യായം കഴിഞ്ഞ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് നോക്കാം. മൂന്നാമത്തെ അധ്യായം സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് കുറച്ചെടുക്കാം. മൂന്നാമത്തെ അധ്യായം കർമ്മയോഗം. കർമ്മയോഗാണ് മൂന്നാമത്തെ അധ്യായം. അർജുനന്റെ ചോദ്യത്തോടെയാണ് നമ്മൾ മൂന്നാമത്തെ അധ്യായം തുടങ്ങുന്നത്. അധ്യായം 3 കർമ്മയോഗം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച ജായസി കർമ്മണസ്തേ മദാ ബുദ്ധിർജനാർദ്ദന തത്കിം കർമ്മണി അർജുനൻ പറഞ്ഞു, ഹേ ജനാർദ്ദന, കേശവ, എന്താ പറയുന്നത്? ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? ഇവിടെ എന്താ ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കാണ്, ജനാർദ്ദന. ജനാർദ്ദന എന്ന് വെച്ചാൽ ഭഗവാനെ വിളിക്കുന്നതാണ് അല്ലെ? ജനാർദ്ദനൻ പരിപാലിക്കുന്നവനാണ്, നമ്മുടെ പരിപാലകനാണ്. പിന്നെ കേശവ, കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ട് ഭഗവാനെ കേശവ എന്നും വിളിക്കുന്നുണ്ട്. ഫലകാംക്ഷയോടെ, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നെങ്കിൽ. ബുദ്ധി എന്ന് പറയുന്നത് എന്താണ്? ബുദ്ധിയോഗം, കൃഷ്ണാവബോധത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. എന്തിനാണ് എന്നെ ഈ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? എന്തിനാണ് എന്നെ കൊണ്ട് ഈ ക്രൂരമായ പ്രവൃത്തി, യുദ്ധം ചെയ്യിപ്പിക്കുന്നതെന്നാണ് അർജുനൻ ചോദിക്കുന്നത്. കൃഷ്ണാവബോധം, ബുദ്ധിയോഗം അഥവാ ആത്മീയ ജ്ഞാനാർജന പുരോഗതിക്കുള്ള ബുദ്ധി എന്നത് കർമ്മനിരതമായ ജീവിതത്തിൽ നിന്നുള്ള പിൻവാങ്ങലും ഏകാന്തതയിലെ തപശ്ചര്യയാണെന്ന് ധാരണ അർജുനനുണ്ടായിരുന്നു. അപ്പൊ അർജുനൻ എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ബുദ്ധിയോഗം എന്ന് പറയുന്നത് ആത്മീയ ജ്ഞാനാർജനത്തിന് പുരോഗതിക്കുള്ള ബുദ്ധി എന്നത് കർമ്മനിരതമായ ജീവിതത്തിൽ നിന്നുള്ള പിൻവാങ്ങല്, കർമ്മം ചെയ്യാതിരിക്കുക, ജീവിതത്തിൽ കർമ്മം ചെയ്യാതെ അതിൽ നിന്ന് മാറി നിൽക്കുക, പിന്നെ ഏകാന്തതയിലുള്ള തപശ്ചര്യ, ഇതാണ് ബുദ്ധി അർജുനൻ വിചാരിച്ചിരിക്കുന്നത് കൃഷ്ണാവബോധം. ഭഗവാൻ അതിന് മറുപടിയായിട്ട് കർമ്മയോഗത്തെ അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തെ പറ്റി ഈ മൂന്നാമത്തെ അധ്യായത്തില് വിശദമായിട്ട് പ്രതിപാദിക്കണം. അപ്പൊ ഈ അധ്യായത്തിൽ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? കർമ്മയോഗത്തെ കുറിച്ച് വിശദമായിട്ട് അർജുനന് പറഞ്ഞു കൊടുക്കണം. കാരണം അർജുനൻ എന്താ വിചാരിച്ചത്? നിരതമായിട്ട് നമ്മുടെ കർമ്മനിരതമായ ജീവിതത്തിൽ നിന്ന് പിൻവാങ്ങാം, കർമ്മങ്ങള് ചെയ്യുന്ന നമ്മുടെ ജീവിതത്തില് കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മൾ മാറി നിൽക്കുക, പിന്നെ ഏകാന്തതയിൽ പോയിട്ട് തപശ്ചര്യ ചെയ്യുക, അതാണ് എന്ത്? കൃഷ്ണാവബോധം എന്നാണ് അർജുനൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പൊ ഭഗവാൻ അതിന് കർമ്മയോഗത്തെ കുറിച്ച് അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കാണ് ഈ അധ്യായത്തില്. പിന്നെ അർജുനൻ എന്താണ് രണ്ട് പത്തിൽ പറയുന്നുണ്ട്. രണ്ടാമത്തിൽ എന്താ പറയുന്നത്?
വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധി മോഹായ സീവമേ തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം. ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എന്റെ ബുദ്ധി അമ്പരിപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായതെന്ന് തീർത്തു പറഞ്ഞു തരൂ. അപ്പൊ ഇവിടെ പറയുന്നത് ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങൾ കൊണ്ട് അങ്ങ് എന്ത് ചെയ്യാണ്? എന്റെ ബുദ്ധി അമ്പരിപ്പിക്കുകയാണ് അങ്ങ് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായത് എന്തോ അത് എനിക്ക് തീർത്ത് പറഞ്ഞു തരൂ എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് പറയുന്നത്. അപ്പൊ എനിക്കിതിൽ ഏതാണ് ശരി എന്ന് മനസ്സിലാകില്ല. അതുകൊണ്ട് ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങൾ കൊണ്ട് എന്റെ ബുദ്ധി അങ്ങ് അമ്പരിപ്പിക്കുകയാണ്. എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായത് എന്തോ അതിനെ കുറിച്ച് പറഞ്ഞു തരൂ എന്നാണ് ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. അതായത് ഭഗവത്ഗീതയുടെ രഹസ്യം അറിയാൻ ഔത്സുക്യമുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും വേണ്ടി തന്റെ ചോദ്യങ്ങളിലൂടെ കൃഷ്ണാവബോധത്തിലേക്ക് വഴിയൊരുക്കുകയാണ് ഇവിടെ ആര് ചെയ്യുന്നത്? അർജുനൻ ചെയ്യുന്നത്. ശ്രീ ഭഗവാനുവാച ലോകേസ്മിൻ ദിവിതാനിഷ്ട പുരാ പ്രോക്താമയാനഘ ജ്ഞാനയോഗേന സാഖ്യാനാം കർമ്മയോഗേന യോഗിനാം. ഭഗവാൻ എന്താ പറയണത്? പാപരഹിതനായ അർജുന, മയാനഘ എന്ന് വെച്ചാല് പാപരഹിതൻ എന്നർത്ഥം. പാപരഹിതനായ അർജുന, തത്വജ്ഞാനപരവും അനുഭവമാത്രവുമായ ഊഹാപോഹങ്ങൾ നടത്തുന്നവരും ഭക്തിപൂർവ്വം സേവനം അനുഷ്ഠിക്കുന്നവരും എന്നിങ്ങനെ രണ്ടു കൂട്ടരാണ് ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുകയെന്ന് ഞാൻ മുമ്പ് പറഞ്ഞുവല്ലോ. ഇപ്പൊ രണ്ട് തരത്തിലുള്ളവരാണ് എന്തിനു ശ്രമിക്കുന്നത്? ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുന്നു. ഒന്ന് തത്വജ്ഞാനപരമായിട്ട് അനുഭവമാത്രമായ ഊഹാപോഹങ്ങൾ നടത്തുന്നവര്, ഒന്നാമത്തെ കൂട്ടര്. രണ്ടാമത്തെ കൂട്ടര് ഭക്തിപൂർവ്വം ഭഗവത് സേവനം അനുഷ്ഠിക്കുന്നവര്. അപ്പൊ രണ്ട് കൂട്ടരാണ് സാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുന്നത്. ഒന്ന് തത്വജ്ഞാനപരമായിട്ട് അനുഭവപാത്രമായിട്ടുള്ള ഊഹാപോഹങ്ങളിലൂടെ ഒക്കെ, അതായത് സാഖ്യയോഗത്തിലൂടെ ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നവരും, പിന്നെ രണ്ടാമത്തെ കൂട്ടര് ഭക്തിപൂർവ്വം ഭഗവത് സേവനം അനുഷ്ഠിക്കുന്നവരും. രണ്ടാം അധ്യായത്തിൽ 39-ാം ശ്ലോകത്തിൽ രണ്ട് വിധം യോഗങ്ങളെ കുറിച്ച് ഭഗവാൻ വിവരിക്കുകയുണ്ടായി. സാഖ്യയോഗം, കർമ്മയോഗം അല്ലെങ്കിൽ ബുദ്ധിയോഗം എന്നിവയെ പറ്റി കൂടുതൽ വിശദീകരിക്കുന്നു. അപ്പൊ 39-ാമത്തെ ശ്ലോകത്തിൽ രണ്ടാമത്തെ അധ്യായത്തിൽ പറയുന്ന സാഖ്യയോഗത്തെ കുറിച്ചും കർമ്മയോഗം അല്ലെങ്കിൽ ബുദ്ധിയോഗത്തെ കുറിച്ചാണ് ഇവിടെ കൂടുതൽ പറയുന്നത് ഈ അധ്യായത്തില്. നാലാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ന കർമ്മണ മനാരംഭം നൈഷ്കർമ്മ്യം പുരുഷോശ്നുതേ നച്ച സന്യാസന ദേവ സിദ്ധിം സമതി ഗച്ഛതി. കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തനാവുന്നില്ല. സന്യാസം കൊണ്ട് ഒരാൾക്ക് പൂർണ്ണത നേടാനും കഴിയില്ല. അപ്പൊ കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് ഒരാൾക്കും എന്ത് സാധിക്കില്ല? കർമ്മത്തിന്റെ ഫലത്തിൽ നിന്നും മുക്തനാകാനായിട്ട് സാധിക്കില്ല. കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് കർമ്മത്തിന്റെ ഫലത്തിൽ നിന്ന് മുക്തനാകാൻ സാധിക്കില്ല. കാരണം സന്യാസം കൊണ്ട് ഒരാൾക്ക് എന്ത് സാധിക്കില്ല? പൂർണ്ണത നേടാനും സാധിക്കില്ല. അപ്പൊ കർമ്മം ചെയ്യാതിരുന്ന കർമ്മത്തിന്റെ ഫലത്തിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാനും പറ്റില്ല. സന്യാസം കൊണ്ട് ഒരാൾക്ക് പൂർണ്ണത നേടാനും സാധിക്കില്ല. സന്യാസം സ്വീകരിക്കുക അഥവാ ഫലോദിഷ്ട കർമ്മങ്ങളിൽ നിന്ന് പിന്മാറുക എന്നതുകൊണ്ട് മാത്രം ഒരാൾക്ക് പെട്ടെന്ന് നാരായണന് തുല്യനാവാമെന്ന തത്വചിന്തകന്മാരുടെ അഭിപ്രായം ഭഗവാൻ കൃഷ്ണൻ അംഗീകരിക്കുന്നില്ല. ഇപ്പൊ സന്യാസം സ്വീകരിക്കുന്നത് അല്ലെങ്കിൽ ഫലോദിഷ്ടമായ കർമ്മങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് കൊണ്ട് പെട്ടെന്ന് ഒരാൾ ഭഗവാന് തുല്യനാവാന്ന് പറഞ്ഞാല് അങ്ങനെ പറയുന്ന തത്വചിന്തകന്മാരുടെ അഭിപ്രായത്തെ ആരും അംഗീകരിക്കുന്നില്ല? ഭഗവാൻ അംഗീകരിക്കുന്നില്ല. തനിക്ക് വിധിക്കപ്പെട്ട കർമ്മം നിറവേറ്റി സംശുദ്ധനായിട്ട് വേണം സന്യാസം സ്വീകരിക്കാൻ. അപ്പൊ സന്യാസം സ്വീകരിക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? നമ്മള് വിധിക്കപ്പെട്ട കർമ്മങ്ങളെല്ലാം നിറവേറ്റിയിട്ട് വേണം നമ്മൾ സന്യാസം സ്വീകരിക്കാനായിട്ട്. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ എന്താണോ അത് നിറവേറ്റിയിട്ട് വേണം നമ്മള്, സംശുദ്ധനായിട്ട് വേണം നമ്മള് സന്യാസം സ്വീകരിക്കാനായിട്ട്. നഹി കശ്ചിക്ഷണമപി ജാതു തിഷ്ഠത്യ കർമ്മകൃത് കാര്യതേ ഹവ്യശ കർമ്മ സർവ പ്രകൃതി ജൈർഗുണൈഹി. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളിൽ നിന്നുള്ളവാകുന്ന വാസനകൾക്കനുസരിച്ച് ഓരോ മനുഷ്യനും കർമ്മം ചെയ്യാൻ നിർബന്ധിതനാണ്. ആർക്കും ഒരൊറ്റ നിമിഷം പോലും കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനാവില്ല. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്നുള്ളവാകുന്ന വാസനകൾക്കനുസരിച്ച് ഓരോ വ്യക്തിയും എന്ത് ചെയ്യണം? കർമ്മം ചെയ്യാനായിട്ട് നിർബന്ധിതനാണ് ഓരോ വ്യക്തിയും. ആർക്കും എന്ത് സാധിക്കില്ല? ഒരൊറ്റ നിമിഷം പോലും കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ സാധിക്കില്ല. കർമ്മം ചെയ്തേ പറ്റൂ. നമ്മള് ഓരോരുത്തരും കർമ്മം ചെയ്തേ പറ്റൂ എന്ന് ഭഗവാനോട് പറയണം. കർമ്മം ചെയ്യാതിരിക്കാൻ ആർക്കും സാധിക്കില്ല. ശരീരസ്ഥനെങ്കിലും അല്ലെങ്കിലും എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക എന്നത് ജീവാത്മാവിന്റെ സ്വഭാവമാണ്. അപ്പൊ ജീവാത്മാവ് എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഇപ്പൊ ഈ ശരീരത്തിൽ അല്ലെങ്കിൽ അടുത്ത ശരീരത്തിൽ എപ്പോഴും എന്താണ്? അല്ലെങ്കിലും ജീവാത്മാവ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട്
കൃഷ്ണാവബോധപരമായ സത്കർമ്മങ്ങളിൽ ഏർപ്പെടാത്ത പക്ഷം ആത്മാവ് മായാശക്തിയാൽ പ്രേരിതനായി പ്രവർത്തനങ്ങളിൽ മുഴുകിയേക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും? കൃഷ്ണാവബോധപരമായ സത്കർമ്മങ്ങളിൽ ഏർപ്പെടാത്ത പക്ഷം, കൃഷ്ണാവബോധപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാത്ത പക്ഷം ആത്മാവിന് എന്ത് സംഭവിക്കും? മായാശക്തിയിൽ പ്രേരിതനായിട്ട് പ്രവർത്തനങ്ങളിൽ മുഴുകിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മള് എന്ത് ചെയ്തിരിക്കണം? നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഭഗവത് സേവനത്തിനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ നമ്മള് മായാശക്തി കൊണ്ട് നമ്മൾ എന്തിൽ ഏർപ്പെട്ടു പോകാം? നമ്മള് മറ്റുള്ള കാര്യങ്ങളിൽ പ്രേരിതനായിട്ട് ഭൗതികമായ കാര്യങ്ങളിൽ ഏർപ്പെട്ടു പോകാം. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്തിൽ ഏർപ്പെടണം? കൂടുതലും കൃഷ്ണാവബോധപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. കർമ്മേന്ദ്രിയാണി സംയമ്യ യാസ്തേ മനസാ സ്മരൻ ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ മിഥ്യാചാരാസ ഉച്യത്തെ. കർമ്മേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലും വിഷയങ്ങളിൽ മനസ്സിനെ വ്യാപരിപ്പിച്ചുകൊണ്ടിരിക്കുന്നവൻ സ്വയം ഭ്രമിപ്പിക്കുന്നവനാണ്, കപട നാട്യക്കാരൻ എന്നാണ് അയാളെ പറയേണ്ടത്. അപ്പൊ കർമ്മേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലും വിഷയങ്ങളിൽ മനസ്സിനെ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നവൻ സ്വയം ഭ്രമിപ്പിക്കുന്നവനാണ്, കപട നാട്യക്കാരൻ എന്നാണ് അയാളെ പറയുന്നത്. അപ്പൊ കർമ്മേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു എന്ന് വിചാരിക്കൂ, വിഷയങ്ങളെ മനസ്സിൽ വ്യാപരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ആ വ്യക്തി എന്താണ്? സ്വയം ഭ്രമിപ്പിക്കുകയാണ്, കപട നാട്യക്കാരൻ എന്നാണ് അയാളെ പറയുന്നത്. അതായത് അയാള് പുറമേക്കായിരിക്കും എന്ത് കാണിക്കുന്നത്? കർമ്മേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു എന്ന് കാണിക്കുന്നത്. പക്ഷെ മനസ്സുകൊണ്ട് അയാൾ എന്താണ്? സ്വയം ഭ്രമിക്കുകയാണ് ചെയ്യുന്നത്. സ്വയം അയാൾ വിഷയസുഖങ്ങൾ അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ വ്യക്തി ആരാണ്? കപട നാട്യക്കാരനാണ്. മറ്റുള്ളവർ മുന്നിൽ അഭിനയിക്കുകയാണ് ചെയ്യുന്നത്. അയാള് യോഗി എന്ന് നടിക്കുകയും വാസ്തവത്തിൽ വിഷയസുഖങ്ങളെ അന്വേഷിക്കുകയും ചെയ്യുന്നത് കടുത്ത വഞ്ചനയാണ്. അപ്പൊ യോഗി എന്ന് നടിക്കുന്നു, പക്ഷെ അയാൾ എന്താ ചെയ്യുന്നത്? വിഷയസുഖങ്ങളെ അന്വേഷിക്കുന്നു. അങ്ങനെയുള്ള വ്യക്തി ചെയ്യുന്നത് എന്താണ്? കടുത്ത വഞ്ചനയാണ് ആ വ്യക്തി ചെയ്യുന്നത്. യസ്യേന്ദ്രിയാണി മനസാ നിയമ്യാരാപതേർജുന കർമ്മേന്ദ്രിയൈ കർമ്മയോഗം അസക്ത സവിശിഷ്യതേ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ആത്മാർത്ഥതയുള്ള ഒരാൾ പ്രവർത്തന നിരതമായി ഇന്ദ്രിയങ്ങളെ മനസ്സിലാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആസക്തി കൂടാതെ കൃഷ്ണാവബോധപരമായ കർമ്മങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ അയാളാണ് അത്യുത്തമൻ. അപ്പൊ വേറൊരു തരത്തിൽ എന്താ പറയുന്നത്? ആത്മാർത്ഥതയുള്ള ഒരു വ്യക്തി പ്രവർത്തന നിരതമായ ഇന്ദ്രിയങ്ങളെ മനസ്സിനാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട്, പ്രവർത്തന നിരതമായിട്ടുള്ള നമ്മുടെ ഇന്ദ്രിയങ്ങളെ മനസ്സിനാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആസക്തി കൂടാതെ കൃഷ്ണാവബോധപരമായ കർമ്മങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ ആ വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? അത്യുത്തമനായ വ്യക്തി എന്ന് പറയാം. ആത്മാർത്ഥതയുള്ള ഒരു വ്യക്തി പ്രവർത്തന നിരതമായിട്ടുള്ള തന്റെ ഇന്ദ്രിയങ്ങളെ മനസ്സിനാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആസക്തി കൂടാതെ കൃഷ്ണാവബോധപരമായിട്ടുള്ള കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ വ്യക്തി ആരാണ്? ഉത്തമനായിട്ടുള്ള വ്യക്തിയാണെന്ന് പറയാനായിട്ട് സാധിക്കും. പൊള്ളയായ ആത്മീയവാദം കൊണ്ട് നിഷ്കളങ്കരായ പൊതുജനങ്ങളെ കബളിപ്പിക്കുന്നവനേക്കാൾ ഭേദപ്പെട്ടവൻ ധ്യാനാദികളെ ഒരു ജീവനോപായം മാത്രമായി കരുതി കപട വേഷധാരിയായ ഒരാളെക്കാൾ എത്രയോ നല്ലവനാണ് മനസാക്ഷിയോടെ തെരുവ് തൂക്കുന്ന ഒരു തൂപ്പുകാരൻ. അപ്പൊ പൊതുജനങ്ങളെ കബളിപ്പിക്കുക എങ്ങനെ? എന്ത് പറഞ്ഞിട്ട്? പൊള്ളയായിട്ടുള്ള ആത്മീയവാദം കണക്കാക്കിയിട്ട്, ഇന്ദ്രിയങ്ങളൊന്നും നിയന്ത്രിക്കാതെ. അങ്ങനെയുള്ള വ്യക്തിയെക്കാളും എത്രയോ ശ്രേഷ്ഠനാണ് ആര്? ഒരു തെരുവ് തൂപ്പുകാരൻ എന്ന് പറയുന്നത്. എത്രയോ നല്ലവനാണ് മനസാക്ഷിയോടെ തെരുവ് തൂക്കുന്ന ഒരു തൂപ്പുകാരൻ. കപടവേഷധാരിയായിട്ടുള്ളൊരു വ്യക്തിയെക്കാളും നല്ലതാണ് തെരുവ് തൂക്കുന്ന തൂപ്പുകാരൻ, മനസാക്ഷിയോടെ ചെയ്യുന്ന ഒരു വ്യക്തി. ആ ചെയ്യുന്ന കർമ്മം ആ വ്യക്തി എങ്ങനെ ചെയ്യുന്നുണ്ട്? ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നുണ്ട്. നിയതം ഗുരു കർമ്മത്വം കർമ്മ ജ്യായോഹ്യ കർമ്മണഃ ശരീരായാത്രാ പീച്ചത്തെ നാ പ്രസിദ്ധ്യേത കർമ്മണഃ. നിനക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മം ചെയ്യുക. നൈഷ്കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മം. കർമ്മം ചെയ്യാതെ സ്വന്തം ശരീരം നിലനിർത്താൻ പോലും ആർക്കും സാധ്യമല്ല. അപ്പൊ അർജുനനോട് പറയാണ്, നീ എന്ത് ചെയ്യണം? നിനക്ക് വിധിക്കപ്പെട്ട കർമ്മം നീ ചെയ്യണം. കർമ്മം ചെയ്യാത്തതിനേക്കാൾ, നൈഷ്കർമ്മത്തെക്കാൾ എന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്യാത്തതിനേക്കാൾ ശ്രേഷ്ഠമാണ് എന്ത്? കർമ്മം ചെയ്യുക എന്നുള്ളത്. കർമ്മം ചെയ്യാതെ സ്വന്തം ശരീരത്തെ നിലനിർത്താനായിട്ട് ആർക്കും സാധിക്കില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നമുക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേ ഇരിക്കണം. നമ്മൾ കർമ്മം ചെയ്യാതിരിക്കാനായിട്ട് നമുക്ക് ആർക്കും സാധിക്കില്ല. കർമ്മം ചെയ്യാതെ നമ്മുടെ ശരീരം നിലനിർത്താനും എന്ത് സാധിക്കില്ല? നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? കർമ്മം ചെയ്തുകൊണ്ടേ ഇരിക്കണം എന്ന്, കർമ്മം ചെയ്യണം എന്നിവിടെ ഭഗവാൻ പറയാണ്. അപ്പൊ കർമ്മം ചെയ്യാതിരിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. കർമ്മം എന്തായാലും ചെയ്തേ പറ്റൂ. ഇനി അത് എങ്ങനെ ചെയ്യണം?
ജീവനും ശരീരവും നിലനിർത്താൻ ഏതൊരാളും കർമ്മം ചെയ്യുക തന്നെ വേണം. ഭൗതിക പ്രവണതകളെ ശുദ്ധീകരിക്കാതെ തന്നിഷ്ടപ്രകാരം ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല കർമ്മം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറയുന്നത്, ജീവൻ നിലനിർത്താനായിട്ട്, ശരീരവും ജീവനും നിലനിർത്താൻ വേണ്ടി ഏതൊരാളും എന്ത് ചെയ്യണം? കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കണം. കർമ്മം ചെയ്യാതെ ആർക്കും നിലനിർത്താൻ നിൽക്കാനായിട്ട് സാധിക്കില്ല. നമ്മള് ഭൗതിക പ്രവണതകളെ ശുദ്ധീകരിക്കാതെ തന്നിഷ്ടപ്രകാരം ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല എന്ത്? കർമ്മം. അപ്പൊ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല? കർമ്മത്തെ ഉപേക്ഷിക്കാനായിട്ട് പാടില്ല. നമ്മള് കർമ്മം ചെയ്യേണ്ടത് തന്നെയാണ്. നമ്മളെ ശരീരവും ജീവനും നിലനിർത്താൻ വേണ്ടിയിട്ട് ഒരാളും എന്ത് വേണം? കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കണം. ഇനി അത് എങ്ങനെ ചെയ്യണമെന്ന് ഭഗവാൻ പറയാണ്. യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധനഃ തദർത്ഥം കർമ്മ കൗന്ദേയ മുക്തസംകാസമാചരഃ. മുക്തസംകാസമാചര. കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കണം. എങ്ങനെ ചെയ്യേണ്ടത്? വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിലാണ് കർമ്മം അനുഷ്ഠിക്കേണ്ടത്. അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയുള്ളൂ. കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ തൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബദ്ധമുക്തനായിരിക്കാൻ സാധിക്കും. അപ്പൊ കർമ്മം ചെയ്യണം, വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിലാണ് കർമ്മം അനുഷ്ഠിക്കേണ്ടത്. അതല്ലെങ്കിൽ അതെന്ത് ചെയ്യും? മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിപ്പിക്കും. അപ്പൊ അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് ഉപയോഗിക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിനക്കെന്നും ബദ്ധമുക്തനായിട്ടിരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ കർമ്മം ചെയ്യണം, ഭഗവാനായിട്ടുള്ള യജ്ഞം എന്ന നിലയിലാണ് ആ കർമ്മം അനുഷ്ഠിക്കേണ്ടത്. അതല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിപ്പിക്കുകയാണ് ചെയ്യുക. കുന്തിപുത്ര, അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് നിർവഹിക്കൂ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് എന്നെന്നും ബദ്ധമുക്തനായിട്ടിരിക്കാൻ സാധിക്കും. ഈ ഭൗതിക ലോകത്തിൽ നിന്നും ബന്ധന വിമുക്തനായിട്ടിരിക്കാനായിട്ട് നിനക്ക് സാധിക്കും. എങ്ങനെയാണെങ്കിൽ? ആ കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കുകയാണെങ്കിൽ. യജ്ഞം എന്നാൽ വിഷ്ണു ഭഗവാൻ എന്ന, അല്ലെങ്കിൽ യാഗാനുഷ്ഠാനം എന്നർത്ഥം. എല്ലാ യജ്ഞാചരണങ്ങളും വിഷ്ണുവിന്റെ സംതൃപ്തിക്കായിട്ടാണ് ചെയ്യേണ്ടത്. അപ്പൊ യജ്ഞം എന്നാൽ എന്താണ്? വിഷ്ണു ഭഗവാൻ എന്നാണ് അർത്ഥാക്കുന്നത്. അപ്പൊ എല്ലാ യജ്ഞാചരണങ്ങളും എന്ത് ചെയ്യണം? ഭഗവാന്റെ, വിഷ്ണുവിന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് എല്ലാ യജ്ഞങ്ങളും ചെയ്യേണ്ടത്. 10ാമത്തെ തൊട്ട് 4 എടുത്താൽ മതിയോ? 10 വരെ എടുത്ത് നിർത്താം അല്ലെ? 10 തൊട്ട് നാളേക്ക് എടുക്കല്ലേ? ഇപ്പൊ സമയം. ഹരേ കൃഷ്ണ. ഒന്നും പറഞ്ഞില്ല. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ. വംശാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവച പതിതേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय ഗുരു പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ നോക്കി, ഇപ്പൊ മൂന്നാമത്തെ നോക്കാം. എന്നിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറയാം നമുക്ക്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഏതാണ്? 3ാം അധ്യായത്തിൽ ഭഗവാൻ വിശദമായി പ്രതിപാദിക്കുന്നത് എന്തിനെ കുറിച്ചാണ്? എന്തിനെ കുറിച്ചാണ്? കർമ്മയോഗത്തെ കുറിച്ചാണ്. കർമ്മയോഗത്തെ കുറിച്ചാണ് പറയുന്നത്. അടുത്ത ചോദ്യം. സന്യാസിക്കണമെങ്കിൽ എന്ത് വേണമെന്നാണ് ഭഗവാൻ പറയുന്നത്? എന്ത് വേണം? തനിക്ക് വിധിക്കപ്പെട്ട ഇന്ദ്രിയങ്ങളോട് നിയന്ത്രിക്കണം. ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തി പൂർണ്ണമായി ഇല്ലാതാവണം. അങ്ങനെയല്ല മാതാജി പഠിച്ചത് വെച്ച് പറയപ്പ. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റി സംശുദ്ധനായിട്ട് വേണം സന്യാസം സ്വീകരിക്കാൻ. നമ്മളെന്ത് വേണം? നമ്മള് ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങളെല്ലാം ചെയ്ത് സംശുദ്ധനായിട്ട് വേണം എന്ത് ചെയ്യാൻ? സന്യാസം സ്വീകരിക്കാൻ. അല്ലെങ്കിൽ എന്താ കുഴപ്പം വരാ? അവിടെ ചെന്നാലും നമ്മളെ ചിന്ത എവിടെയായിരിക്കും? ഇവിടുത്തെ കാര്യങ്ങളിലായിരിക്കും. ആശ്രമിയുടെ കാര്യങ്ങൾ, ഗൃഹസ്ഥത്തിലെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നായിരിക്കും നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത് ചെയ്തിട്ട് വേണം നമ്മളിത് ചെയ്യും. ഇപ്പൊ നമ്മൾ ഊഹിക്കാൻ തുടങ്ങിയില്ല, കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായപ്പോ ഏകദേശം മാതാജി ഒന്നുകൂടെ പറയൂ. അത് ഏതാണ് ആൻസർ വരുന്നത്? തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റി സംശുദ്ധനായിട്ട് വേണം കർമ്മം ചെയ്യണം. കർമ്മം ചെയ്യണം. കർമ്മം ചെയ്യാതെ ആ വിധിക്കപ്പെട്ട കർമ്മങ്ങളെല്ലാം ചെയ്തിട്ട് വേണം നമ്മൾ എങ്ങോട്ട് കടക്കാൻ? അടുത്ത സ്റ്റേജിലേക്ക് കടക്കാനായിട്ട്.
സന്യാസത്തിലേക്ക് കടക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? വിധിക്കപ്പെട്ട കർമ്മങ്ങളെല്ലാം നിറവേറ്റിയിട്ട് വേണം നമ്മൾ അതിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? എടുത്തോ? മ്യൂട്ടായി പോയിട്ടുണ്ട് എല്ലാവരും. ഞാൻ പറഞ്ഞപ്പോ മ്യൂട്ട് ചെയ്തിട്ടുണ്ട്. കർമ്മം അനുഷ്ഠിക്കേണ്ട രീതി. എങ്ങനെ അനുഷ്ഠിക്കണ പറഞ്ഞത്? വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിലായിരിക്കണം അല്ലെ? വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിലായിരിക്കണം കർമ്മം അനുഷ്ഠിക്കേണ്ടത്. അടുത്ത എടുത്തിട്ടുണ്ടോ നമ്മള്? ഇല്ല 10. 10ാമത്താണ് അല്ലെ? ഇപ്രാവശ്യത്തിൽ സ്ലോഗൻ നമ്പർ കൂടി ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതിനും കൂടി എളുപ്പമാവും നിങ്ങൾക്ക് നോക്കാനായിട്ട്. ചെയ്തോണ്ടിരിക്കുന്നുള്ളൂ. അപ്പൊ ആദ്യത്തെ 6 ചെയ്തിട്ടുള്ളൂ, ബാക്കിയൊക്കെ ചെയ്തു വരും. അപ്പൊ ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം